ഹലോ, ഇന്ന് മക്കളുടെ സ്കൂളിൽ പാരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് കൊണ്ട് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ 2 ആഴ്ച മുമ്പേ പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടെങ്കിലും നാളെ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്ന് തലേ ദിവസമാണ് ഇപ്പോൾ ഇതിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് പ്രോഗ്രാമിന് പങ്കെടുക്കാം, ഇല്ലെങ്കിൽ ആ മോഹം ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ കംപ്ലീറ്റ് ആക്കണം എന്നുള്ളതായി. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 2 കളറിലാണ് ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പോൾ ആരും കാണാത്തത് കൊണ്ട് ഞങ്ങൾ 2 പേരും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. 11 മണിക്കാണ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 11 മണി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പാരൻസൊക്കെ വരാനായിട്ട് തുടങ്ങി. വരുന്നവരുടെ കയ്യിലൊക്കെ 2ഉം 3ഉം കവർ നിറച്ചും സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഐറ്റം കൊണ്ട് ചെന്നപ്പോൾ ആകെ നമുക്ക് മോശമായിപ്പോയി. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നുള്ള, ഓരോരുത്തരുടെ ക്രാഫ്റ്റും കാണുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു എന്ന് തോന്നിപ്പോയി. അതങ്ങനെയാണ്, എത്ര ദിവസം മുമ്പേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്യണ ആ ഒരു കൂട്ടത്തിൽ പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. അത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുണ്ടെങ്കിലും ഞാൻ 1 മാസം മുമ്പേ തന്നാൽ ആ തലേ ദിവസം സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ നമുക്ക് തോന്നിപ്പോകും അടുത്ത പ്രോഗ്രാമിന് എന്തായാലും തലേ ദിവസം അല്ലാതെ കുറച്ച് മുമ്പേ ഒരുങ്ങണമെന്ന്. പക്ഷേ ഇവിടെ നടക്കാൻ വെറും പ്ലാനിങ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ പാരൻസിൻ്റെയും ഐറ്റംസ് നോക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല റീയൂസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ സ്റ്റോള് കാണാനായിട്ട് എത്തുന്നുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ചില പാരൻസൊക്കെ ചെയ്തത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല അതിശയം തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ക്ലാസ്സിലെ കുട്ടികളും നടന്ന് കാണുകയാണ്. LKG കുട്ടികളാണ് കേട്ടോ ഇത്. കുറേ പാരൻസൊക്കെ ചകിരിത്തുപ്പ് വെച്ചിട്ട്, വാഴയില വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ്, പിന്നെ പാള വെച്ചിട്ടുള്ള ചെരുപ്പുകൾ, തെർമോക്കോൾ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഇതിൽ മുൻഗണനയില്ല. പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതിനാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യണത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ജഡ്ജ്മെൻ്റൊക്കെ ഗ്രൂപ്പിൽ അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂട്ടുകാരിയും പിന്നെ ഇവിടുന്ന് തിരിച്ചു പോന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് 2 പേർക്കും 3rd പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.